കുക്കിങ്ങിലെ ഞാൻ ആദ്യം പഠിച്ചതും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ് ഈ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കാൻ. ഈ റമദാനിലൊക്കെ വൈകുന്നേരം നോമ്പ് തുറക്കാൻ എന്തെങ്കിലും എണ്ണക്കടിയൊക്കെ വേണ്ടേ. ഇങ്ങനെ സെയിം എണ്ണക്കടികളൊക്കെ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് നല്ലോണം മടുക്കും. ഇപ്പൊ ആ സമയത്ത് യൂട്യൂബൊക്കെ നോക്കി കുറെ റെസിപ്പീസൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ ട്രൈ ചെയ്ത് അങ്ങനെയാണ് ഞാൻ ആദ്യം കിച്ചണിലോട്ടൊക്കെ ഇറങ്ങി തുടങ്ങിയത്. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എനിക്കറിയാവുന്ന കുറച്ച് കോമൺ ആയിട്ടുള്ള എണ്ണക്കടികളൊക്കെ ഉണ്ട്. അതിലൊന്ന് പഴംപൊരിയും മറ്റൊന്ന് മധുരക്കിഴങ്ങ് പൊരിച്ചതുമാണ്. ഇത് രണ്ടാട്ടോ എൻ്റെ വീട്ടിൽ കോമൺ ആയിട്ട് ഉണ്ടാക്കുക. അതുപോലെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ എണ്ണക്കടികളൊക്കെ ഭയങ്കര കുറവാണ്. കാരണം ഞാൻ അവിടെ ഉണ്ടാവുമ്പോൾ ഞാനും ഉമ്മപ്പവും മാത്രമേ വീട്ടിലുണ്ടാവും. എൻ്റെ ഉമ്മപ്പവും പറഞ്ഞാൽ തലനാടൻ ആൾക്കാരാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ എണ്ണക്കടികളൊക്കെ ഭയങ്കര മസാല അങ്ങനത്തെ ഒന്നും പിടിക്കൂല. അവർക്ക് മീൻകറിയും ചോറും കിട്ടിയാൽ പിന്നൊന്നും വേണ്ട, അത് തന്നെ ധാരാളം. അതൊക്കെ ഒരു സമയം. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറിയിട്ടാ. ഞാനിപ്പോ ഇവിടെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ഇതാവുമ്പോൾ ആരെങ്കിലും പെട്ടെന്ന് വന്നാൽ അവർക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം. ജസ്റ്റ് ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുത്താൽ മതി.